മാർച്ച് 25 മംഗളവാർത്ത തിരുനാൾ. ദാവീദിന്റെ ഗോത്രത്തിൽപ്പെട്ട മറിയത്തിൽ നിന്ന് പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാൻ മനുഷ്യാവതാരം ചെയ്യുമെന്ന സന്ദേശമാണ് ഇന്നത്തെ തിരുനാളിന്റെ അടിസ്ഥാനം. ദൈവദൂതൻ പറഞ്ഞു, മറിയമേ ഭയപ്പെടേണ്ട, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ആ ശിശുവിന് യേശു എന്ന് പേരിടണം, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ പ്രവർത്തിക്കും. മറിയം പ്രതിവചിച്ചു, ഇതാ കർത്താവിന്റെ ദാസി. ദൈവം ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് തന്റെ സൃഷ്ടികളിൽ ഒന്നിന്റെ അനുവാദം തേടി കാത്തുനിൽക്കുന്നു. ദൈവപുത്രന്റെ ഭൗമിക ജീവിത ആരംഭത്തിൽ രണ്ട് സമ്മതങ്ങളുണ്ട്, പിതാവിന്റെ സന്നിധിയിൽ പുത്രന്റെ സമ്മതവും മറിയത്തിന്റെ സമ്മതവും. രണ്ട് സമ്മതങ്ങളുടെയും ഒന്നാകലിൽ ദൈവത്തിന് ഒരു മനുഷ്യമുഖം സ്വീകരിക്കുന്നതിന് സാധിക്കുന്നു. ദൈവത്തോടുള്ള അനുസരണമാണ് ലോകത്തിന്റെ വാതിലുകളെ സത്യത്തിലേക്കും രക്ഷയിലേക്കും തുറക്കുന്നത്. തന്റെ ഉദരത്തിൽ ക്രിസ്തുവിനെ ശാരീരികമായി ഗർഭം ധരിക്കുന്നതിന് മുൻപ് തന്നെ തന്റെ ഹൃദയത്തിൽ മറിയം ക്രിസ്തുവിനെ വിശ്വാസത്താൽ ഗർഭം ധരിച്ചുവെന്ന് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു. നമ്മുടെ വിശ്വാസത്തെ സ്നേഹത്തിൽ സൃഷ്ടിപരവും ഫലദായകവും ആകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന. അനുസരണമെന്ന മഹാപുണ്യം വഴി ലോകത്തിന്റെ വാതിലുകളെ സത്യത്തിലേക്കും രക്ഷയിലേക്കും തുറക്കുവാൻ സഹായിച്ച പരിശുദ്ധ കന്യകാ മറിയമേ, ദൈവേഷ്ടം മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള തുറവി മാനവ ഹൃദയങ്ങൾക്ക് ലഭിക്കുവാൻ ഈശോനാഥനോട് പ്രാർത്ഥിക്കണമേ.